ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വീഡിയോസിനായി ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നേക്കരുത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ ആദ്യം നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഒരു 5 സ്ലൈസ് ബ്രെഡ് ഇതുപോലെ ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം 10 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ബ്രെഡ് 2 പീസായിട്ട് മുറിച്ച് ഇതുപോലെ എടുത്താൽ മതിയാകും. അതിൻ്റെ സൈഡൊന്നും കളയേണ്ട ആവശ്യം തന്നെയില്ല. നമ്മുടെ ബ്രെഡിന് ഒരു കോട്ടിംഗ് കൊടുക്കാനായിട്ട് ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കണം. അതിന് 3 കോഴിമുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. 5 സ്ലൈസ് ബ്രെഡിന് 3 കോഴിമുട്ടയുടെ അളവ് കറക്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു മിക്സിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഇടിച്ച മുളകും 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നല്ല രീതിക്ക് ഒന്ന് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. മുട്ടയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബ്രെഡിൽ നിന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഒരുപാട് നേരം അങ്ങ് ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിരിച്ചു മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റാവുന്നതാണ്. മുട്ടയുടെ മിക്സിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മുടെ ഈ ബ്രെഡിന് ഒരു കോട്ടിംഗ് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കാനായിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലൊന്ന് ചെയ്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ ആ ബ്രെഡ് കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഒരു ലെയർ മാത്രമേ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. മുട്ടയുടെ ഫ്ലേവർ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ആ മുട്ടയുടെ മിക്സിലും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലും മുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങ് മുട്ടയുടെ ആവശ്യമായിട്ട് വരും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു 3 മുട്ടയുടെ അളവ് കറക്റ്റ് ആയിരിക്കും. നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ബ്രെഡും ഇതുപോലെ തന്നെ ആ മുട്ടയുടെ മിക്സിലും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലും നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ട് വരാം. നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന 10 പീസും ഇതുപോലെ നല്ല രീതിക്ക് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കണം. നല്ല ചൂടായ ഓയിലിൽ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. കാരണം ബ്രെഡ് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ 3 പീസ് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തിരിച്ച് മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് ഫ്രൈ ചെയ്ത് കോരാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, മീഡിയം ടു ഹൈ ഫ്ലെയിം ആയതുകൊണ്ട് തന്നെ ഇട്ടിട്ടെങ്ങും പോയി കളഞ്ഞേക്കരുത്. പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. ഒരുപാട് അങ്ങ് എണ്ണ കുടിക്കുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അതേസമയം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാനും പറ്റും. ഒരു ട്രിപ്പ് എണ്ണയിൽ നിന്നും കോരിയെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള ബ്രെഡും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ട് വരാം. അങ്ങനെ എല്ലാ ബ്രെഡ് പീസുകളും നമ്മൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളി ലുക്കാണ്. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്ക് ബ്രെഡ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് സോസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. സോസും കൂടി ആകുമ്പോൾ ഒരു കിഡു ടേസ്റ്റ് ആയിരിക്കും. മയണൈസും അതുപോലെ തന്നെ കെച്ചപ്പുമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇനി നല്ല തിക്കായിട്ടുള്ള മയണൈസ് കൂടെ നമ്മുടെ ബ്രെഡിൽ ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മയണൈസും അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് മാത്രം ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് വേറൊരു ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. കാണാൻ തന്നെ നല്ല അടിപൊളി ലുക്കായിരിക്കും. സാധാരണ നമ്മൾ സോസിലൊക്കെ ഒന്ന് മുക്കിയാണല്ലോ കഴിക്കാറുള്ളത്. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാണാനും നല്ല അടിപൊളി ലുക്കായിരിക്കും. കഴിക്കാനും കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. നമ്മുടെ ബാക്കിയുള്ള എല്ലാ ബ്രെഡും ഇതുപോലെ തന്നെ മയണൈസും അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പും വെച്ചിട്ട് കവർ ചെയ്ത് എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ
ബ്രെഡ് കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ ഈസി ആയിട്ടും അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. പുതിയ വെറൈറ്റി വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരു ടാറ്റാ ബൈ ബൈ.